നമസ്കാരം, ഞാൻ ഗംഗ ജയകുമാർ. ഇന്ന് നമുക്ക് എന്താ പറയണ്ടേ? എന്നും ഞാൻ ചോദിക്കുമല്ലേ, എന്താ പറഞ്ഞിട്ട് ഞാനങ്ങ് പറയും. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്, ബ്ലാക്ക് ഹെഡ്സ് എങ്ങനെ റിമൂവ് ചെയ്യാം അല്ലേ. ഒരുപാട് പേർക്ക് ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ, അത് എന്ന് വെച്ചാൽ നമ്മളെ പുറത്തിറങ്ങി നടക്കുമ്പോൾ വിയർക്കുമ്പോൾ എണ്ണമയം വരുന്നതാണ്. കൂടുതലായിട്ട് കാണുന്നത് ശരിക്കും കുറച്ചൊരു ഓയിലി സ്കിന്നുകാർക്കാണ് കൂടുതലായിട്ട് കാണുന്നത്. ഡ്രൈ സ്കിന്നിന് അത്രയും പ്രശ്നം വരത്തില്ല, കാരണം അവർ വിയർക്കുന്നത് കുറവായിരിക്കും. അതല്ലെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുന്നവരാണെങ്കിൽ നമ്മൾ വിയർക്കുമ്പോൾ നമുക്ക് ഈ എണ്ണമയം മൂക്കിനവിടെയൊക്കെ വരുന്നതാണ്. ചിലർക്ക് വൈറ്റ് ഹെഡ്സ്, ചിലർക്ക് ബ്ലാക്ക് ഹെഡ്സ്. എടുക്കാതിരുന്നിരുന്നതൊക്കെ പിന്നെ അങ്ങ് ചിലപ്പോൾ അങ്ങ് ബ്ലാക്ക് ഹെഡ്സ് നന്നായിട്ട് വരുന്ന കാണാം. ചിലർക്ക് ഇങ്ങനെ ഹെയർ ഗ്രോത്ത് പോലെ വരുന്ന കാണാം. ഭയങ്കര വൃത്തികേടാതെ നമുക്കൊരു കോൺഫിഡൻസ് കുറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് വീട്ടിൽ നമുക്ക് എപ്പോഴും പാർലറിൽ പോകാൻ പറ്റില്ലല്ലോ, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യണ്ടേ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതിന് ഏതെങ്കിലും ഒരു മോയിസ്ചറൈസർ അല്ലെങ്കിൽ വാസലിൻ. നിങ്ങളുടെ വീട്ടിൽ എന്താണുള്ളത്? നിങ്ങൾ മോയിസ്ചറൈസർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മോയിസ്ചറൈസർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വാസലിൻ ആണെങ്കിൽ ശകലം വാസലിൻ എടുത്ത് മൂക്കിൻ്റെ അവിടെയും ഈ സാധാരണ ഇവിടെയും ഇവിടെയൊക്കെയാണ് നമ്മൾ കാണുന്നത്, കൂടുതലായിട്ട് കാണുന്നത് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ. നന്നായിട്ട് റബ് ചെയ്യുക വാസലിൻ അല്ലെങ്കിൽ മോയിസ്ചറൈസർ. മനസ്സിലായല്ലോ. സ്കിൻ ആ ഉള്ള ഭാഗത്ത് നന്നായിട്ടിത് മസാജ് ചെയ്ത ശേഷം നമുക്കൊരു സ്റ്റീമർ. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഈ സ്റ്റീമർ കാണത്തില്ലെങ്കിൽ സാധാരണ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ സ്റ്റീം ചെയ്യുന്നത് ഇപ്പോൾ ചില സാധാരണ എല്ലാവരും കോൾഡ് വരുമ്പോഴോ ഇൻഫെക്ഷൻ എന്തെങ്കിലും വരുമ്പോഴൊക്കെ സ്റ്റീം എടുക്കും. അത് ഒരുപാട് സ്കിന്നിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ സ്പോസ് ഓപ്പൺ ആകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചൂട് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ പോസ് എപ്പോഴും ഇങ്ങനെ ഓപ്പൺ ആകും. അപ്പോൾ അതുകൊണ്ട് ഈ ആവിയും കൂടെ കൊടുത്ത് ചൂടടിച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വരും. അതിനെന്ത് ചെയ്യണമെന്നറിയാം? മൂക്കിൻ്റെ അവിടെ മാത്രം അടിക്കുക. അതാണ് ഇങ്ങനെയുള്ള സാധനങ്ങളാണെങ്കിൽ നമുക്ക് ആ പോർഷൻ മാത്രം അടിക്കാൻ പറ്റും. മൂക്കും ആ ഈ ചിന്നിൻ്റെ ഈ ഭാഗങ്ങളിലും നമുക്ക് ആ സ്റ്റീം ചെയ്യാൻ പറ്റും. അതല്ല, നമുക്ക് വല്ല പുട്ടുകൂടം എടുത്ത് വെച്ചിട്ടും നമുക്ക് ആ മൂക്കിൻ്റെ അവിടെ മാത്രം വെച്ച് നമുക്ക് ബാക്കി കവർ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ സ്റ്റീം കൊടുക്കും. ആദ്യം സ്റ്റീം കൊടുക്കാൻ പറ്റും. ആദ്യം നമുക്കൊരു മോയിസ്ചറൈസറോ അല്ലെങ്കിൽ വാസലിനോ ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റീമിങ് കൊടുക്കണം. ഞാൻ എടുത്തു വെച്ചിട്ട് കാണിക്കുന്നതല്ല, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആ മൂക്കിൻ്റെ അവിടെ ഇട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഇട്ട് ഒന്ന് സ്റ്റീം ചെയ്ത ശേഷം നമുക്ക് ടൂത്ത് ബ്രഷ് അല്ലേ, എല്ലാവരും ഉപയോഗിക്കും. എന്തൊരു ഞാൻ കഴിഞ്ഞതിൽ പറഞ്ഞു പേസ്റ്റ് എടുത്തു, ഇപ്പം അതേ ബ്രഷ് എടുത്തു, ഇനി എന്തൊക്കെ എടുക്കുമല്ലേ. ഈ ബ്രഷ് ഒന്ന് നല്ലൊരു ബ്രഷ് എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് അവിടെ ഒന്ന് റബ് ചെയ്യുക. ഇങ്ങനെ നന്നായിട്ടൊന്ന് റബ് ചെയ്ത ശേഷം നമ്മൾ സ്റ്റീം ചെയ്തിട്ട് റബ് ചെയ്യുന്നു. റബ് ചെയ്ത് കഴിഞ്ഞിട്ട് സാധാരണ നമുക്കത് എടുക്കണമെങ്കിൽ ഒരു മാർഗ്ഗമില്ല അല്ലേ. നമുക്ക് പിന്നെ പാർലറിലാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് റിമൂവറൊക്കെ ഉപയോഗിക്കും. വേണ്ട, നമ്മുടെ വീട്ടിൽ നമുക്ക് എന്തായാലും നമുക്ക് ചെയ്യണ്ടേ. നമുക്കൊരു സ്ലൈഡ് എടുക്കാം. കണ്ടോ, ഈ സ്ലൈഡ് എടുത്തിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഇതിനെ നമുക്ക് എടുക്കാൻ പറ്റും. പാടും വീഴില്ല. ഇതിൻ്റെ ബാക്ക് സൈഡ് എടുത്ത് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പം ആദ്യം മോയിസ്ചറൈസർ അപ്ലൈ ചെയ്യുക, ചെറിയ സ്റ്റീം കൊടുക്കുക, ഒരു ടൂത്ത് ബ്രഷ് വല്ലതും എടുത്ത് ഒരു ബ്രഷ് എപ്പോഴും വെച്ചേക്കുക. അതിനെ എടുത്തിട്ട് നന്നായിട്ട് റബ് ചെയ്യുക. റബ് ചെയ്ത ശേഷം ഇത് വെച്ച് ഇതിൻ്റെ ബാക്ക് സൈഡ് വെച്ച് മൂക്കിൽ നമുക്ക് പ്രസ് ചെയ്ത് പതുക്കെ എടുക്കുക. ഇതിൻ്റെ ബാക്ക് സൈഡ് ആകുമ്പോൾ നമുക്ക് മുറിയത്തുമില്ല. പതുക്കെ എടുക്കുക. നമ്മുടെ സ്വയം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് ചെയ്യും. അപ്പോൾ അത് നമുക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് നന്നായിട്ട് ക്ലിയർ ആക്കാൻ പറ്റും. എളുപ്പമായിട്ട് തോന്നില്ലേ? അതിനുശേഷം നമ്മൾ ഒരു സാധനം നമ്മൾ ഇത്രയൊക്കെ സ്റ്റീം ചെയ്തതാണ്, അപ്പോൾ അതിന് നമ്മളൊരു പ്രൊട്ടക്ഷൻ എന്തെങ്കിലും ഇട്ടേ പറ്റുള്ളൂ. അതിന് കുറച്ച് അലോവേറ ജെല്ല്. നിങ്ങളിത് അടിക്കാനും ഒക്കെ നടക്കില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ നല്ല നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ ഞാനിപ്പോൾ ഇത് ഞാൻ അടിച്ചെടുത്തതാണ്. അതിന് ഒരു ശകലം എടുത്ത് ആ മൂക്കിൻ്റെ അവിടെ ഒരു ഈ നമ്മൾ ചെയ്ത ഭാഗത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഇരുന്ന ശേഷം കഴുകിക്കളെ. അപ്പോൾ എന്ത് പറ്റും? നമുക്ക് ആ സ്കിന്നിൽ പ്രസ് ചെയ്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോളും. നമ്മൾ ഇറിറ്റേറ്റ് ചെയ്ത ഭാഗങ്ങളെ അലോവേറ ജെല്ല് വെച്ച് നമുക്ക് കവറപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാം. പിന്നെ നമുക്കൊരു പാക്ക് പോലെ ഇടുന്നതും നമുക്ക് നല്ലതാണ് ഇതിന്. ഇത് കഴിഞ്ഞിട്ട് ഇത് പറ്റുമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് പാല്, പാല് ക്ലെൻസറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പാലും ക്ലെൻസറും ടോണിങ്ങും എല്ലാം നടക്കും. ഒരു ശകലം പാലെടുത്തു. ഇതിനെടുത്തിട്ട് കുറച്ച് ഗ്രീൻ ടീ, ഞാൻ ഇതിപ്പോൾ ഒരു ഇതാണ്, അത് ഞാൻ പൊട്ടിക്കുകയാണ്. പൊട്ടിച്ച് അതിനകത്തോട്ട് ഇടുകയാണേ.
ഇടുക എന്ന്. ഇതൊരു സ്ക്രബ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് ഒരു ശകലം ഗോതമ്പ് പൊടിയും കൂടെ ഇടുന്നു. അപ്പം ഈ ഗ്രീൻ ടീ, പാല്, ഗോതമ്പ് പൊടി ഇതിനായിട്ട് ഒന്ന് റബ് ചെയ്യുന്നത് എപ്പോഴും മുഖത്തിൻ്റെ, എന്നിട്ട് ഒന്ന് റബ് ചെയ്താലും ഇത് നമുക്ക് അതല്ല, ഇത് ചെയ്യുന്നതിന് മുമ്പ് ഇതാദ്യം ചെയ്തിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെയും ചെയ്യാം. പാല്, ഗ്രീൻ ടീയുടെ ഒരു ശകലം പൊടി, ഗോതമ്പ് പൊടി ഇട്ട് മൂക്കിലും ഇവിടെയൊക്കെ റബ് ചെയ്യുമ്പോൾ എല്ലായിടവും റബ്ബ് ചെയ്തു. ഈ ഗ്രീൻ ടീ നല്ലതാണ് സ്കിന്നിന്, നല്ല ടോണറാണ്, നമുക്കത് നല്ല എഫക്റ്റ് നമുക്ക് കിട്ടും. അത് നമുക്ക് അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പം എന്ത് എളുപ്പം, നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാമല്ലേ. ഓ, ഇത് പാർലറിലൊക്കെ വന്ന ഇടയ്ക്ക് നിങ്ങൾ ചെയ്യണം കേട്ടോ, ഇത് വീട്ടിലിരുന്ന് ചെയ്തു ഞങ്ങളെ കൂടെ ഇരുന്ന് ഒന്ന് മാനിക്കണം. അതുകൊണ്ട് അത് നമ്മൾ നന്നായിട്ട് ചെയ്തു തരാം കുറച്ചുകൂടെ വൃത്തിയായിട്ട്. ഇത് നിങ്ങൾക്ക് വരാൻ പറ്റാത്ത സമയങ്ങളിൽ നമുക്ക് പാർലർ വീട്ടിലിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അടുത്ത ടിപ്സുമായിട്ട്, നല്ലൊരു ടിപ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.